ഇന്ന് പരിചയപ്പെടുന്നത് കാക്കകളുടെ കുടുംബത്തിൽപ്പെടുന്ന വൈറ്റ്-ബെല്ലിയഡ് ട്രീപ്പൈ അഥവാ കാട്ടുഞ്ഞാലി. ഞാൻ ഡോക്ടർ സി മോഹനൻ, എമിരറ്റസ് സയൻറ്റിസ്റ്റ്. ബയോഡൈവേഴ്സിറ്റി കേരളയുടെ 93ാമത് വീഡിയോയിലേക്ക് സ്വാഗതം. വൈറ്റ്-ബെല്ലിയഡ് ട്രീപ്പൈ അഥവാ കാട്ടുഞ്ഞാലി നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ഓലേഞ്ഞാലിയോട് വളരെ സാമ്യമുള്ള പക്ഷി. ഡെൻഡ്രോസൈറ്റ ലൂക്കോഗാസ്ട്ര എന്നതാണ് ശാസ്ത്രീയ നാമം. പശ്ചിമഘട്ടത്തിൽ വടക്കൻ കർണാടക മുതൽ തെക്കൻ കേരളവും വരെയും പടിഞ്ഞാറൻ തമിഴ്നാട്ടിലെ നീലഗിരിയുമാണ് കാട്ടുഞ്ഞാലിയുടെ വിതരണ മേഖല. ചിലയിടങ്ങളിൽ ഓലേഞ്ഞാലിക്കൊപ്പവും ഇവയെ കാണാവുന്നതാണ്. പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനങ്ങളിലും അർദ്ധനിത്യഹരിത വനങ്ങളിലും ചോലക്കാടുകളിലും മലയോരങ്ങളിലുള്ള ഏലം, റബ്ബർ മുതലായ തോട്ടങ്ങളിലും സമുദ്രനിരപ്പിൽ നിന്നും 60 മുതൽ 1500 മീറ്റർ വരെ ഉയരമുള്ള കാട്ടുപ്രദേശങ്ങളിലുമാണ് കാട്ടുഞ്ഞാലിയെ കാണുന്നത്. തികച്ചും ഒരു കാട്ടുപക്ഷിയായ കാട്ടുഞ്ഞാലിയെ മനുഷ്യ സഹവാസമുള്ള ഇടങ്ങളിൽ കാണാറില്ല. പക്ഷിയുടെ ഭക്ഷണം പ്രധാനമായും പ്രാണികളും പുഴുക്കളും ഓന്തുകളും ചെറുപക്ഷികളും അവയുടെ കൂട്ടിലെ മുട്ടകളും മറ്റുമാണ്. കാട്ടുപൂക്കളിലെ തേനും കാട്ടുപഴങ്ങളും വിത്തുകളും ഒക്കെ പക്ഷിക്ക് ഇഷ്ടമാണ്. ഇര തേടുന്നത് എണിയോടൊത്തും ചെറുകൂട്ടങ്ങളുമായാണ്. കാടുമുഴക്കി പക്ഷികളുടെയും മറ്റും കൂട്ടത്തിലാണ് ഇര തേടുന്നത്. ഇങ്ങനെ ഇര തേടുമ്പോൾ മറ്റു പക്ഷികൾക്കൊപ്പം തറയിൽ തത്തി നടന്നും ചപ്പുചവറുകൾ ഇളക്കി മറിച്ചും മറ്റും ഇര തേടാറുണ്ട്. ഇര തേടുമ്പോഴും മറ്റും പക്ഷി പുറപ്പെടുവിക്കുന്നത് ശകാരം പോലുള്ള ക്ര എന്നോ കിറ്റ് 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 എന്നോ ക്വാങ് ക്വാങ് എന്നോ കുക്ക് കുക്ക് ക്ര എന്നൊക്കെയുള്ള ശബ്ദമാണ്. കാടുമുഴക്കിയുടെ ശബ്ദവും അനുകരിക്കാറുണ്ട്. ചിലപ്പോൾ 2-3 പക്ഷികൾ മുഖത്തോട് മുഖം നോക്കി മരക്കൊമ്പിൽ നിന്നും താഴോട്ടും മുകളിലോട്ടും ചാടിയിരുന്ന് തല താഴ്ത്തി ചിറകുകൾ അയച്ചിട്ട് ചഫ് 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 എന്നോ ടുക് ടുക് ടുക്കു എന്നോ വിളിക്കാറുമുണ്ട്. പക്ഷിക്ക് 45 സെൻറ്റിമീറ്ററോളം നീളവും 125 ഗ്രാം തൂക്കവും ഉണ്ടാകും. പക്ഷിയുടെ തൂവലുകൾ അധികവും വെള്ള നിറമാണ്. പക്ഷിയുടെ തലയും തൊണ്ടയും മാറിടവും കറുപ്പാണ്. കഴുത്തിൽ പിൻഭാഗവും ഉദരത്തിന് കീഴ്പോട്ടുള്ള ഭാഗവും തൂവെള്ള നിറം. മുതുകും ചിറകുകളുടെ മേൽപകുതിയും കടും തവിട്ട് നിറവും ചിറകുകളുടെ ഓരവും അറ്റവും നല്ല കറുപ്പ് നിറമാണ്. പക്ഷിയുടെ നീളമുള്ള വാലിൻ്റെ മധ്യഭാഗത്തുള്ള 2 തൂവലുകളുടെ അഗ്രഭാഗം വീതി കൂടിയതാണ്. അവയ്ക്ക് തിളക്കമുള്ള വെള്ളി നിറവും അറ്റം വീതിയുള്ള കറുത്ത പട്ടിയോടും കൂടിയതാണ്. വാലിലെ മറ്റു തൂവലുകൾക്ക് കറുപ്പ് നിറം. പക്ഷിയുടെ കൊക്ക് കറുത്തതും ശക്തി കൂടിയതുമാണ്. കണ്ണുകൾക്ക് ചുവപ്പ് കലർന്ന തവിട്ട് നിറം. ആൺപക്ഷിയും പെൺപക്ഷിയും തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങളില്ല. പ്രായമെത്താത്ത പക്ഷികളുടെ വാലിലെ തൂവലുകൾക്ക് വീതി കുറഞ്ഞവയായിരിക്കും. ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയാണ് പക്ഷിയുടെ പ്രജനനകാലം. പ്രജനനകാലം അടുക്കുമ്പോൾ നിരവധി പക്ഷികൾ ഒരു മരത്തിൻ്റെ കൊമ്പുകളിലും ചില്ലകളിലും ഒത്തുകൂടി പാട്ടുപാടാൻ തുടങ്ങും. ഇണയെ തിരഞ്ഞെടുക്കും. മരത്തിൻ്റെ ഉയരമുള്ള കൊമ്പുകളിലോ വൃക്ഷപ്പടർപ്പുകളിലോ ചെറുചില്ലകളും നാരുകളും വേരുകളും കരിയിലയും കൊണ്ട് ഒരു കോപ്പക്കൂടാണ് പക്ഷി നിർമ്മിക്കുന്നത്. കൂട്ടിൽ 3 മുതൽ 4 വരെ മുട്ടകൾ ഉണ്ടാകും. ചാരനിറമുള്ള മുട്ടകളിൽ കടും ചാരനിറമുള്ള കുത്തുകളും പുള്ളികളും ഉണ്ടാകും. ഗ്ലോബൽ റെഡ് ലിസ്റ്റിൽ ലീസ്റ്റ് കൺസേൺ വിഭാഗത്തിലാണ് പക്ഷിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ സംരക്ഷിത വനമേഖലകളിലും തട്ടേക്കാട്, പെരിയാർ, മലബാർ, സൈലന്റ് വാലി വന്യജീവി സങ്കേതങ്ങളിലും മറ്റും പക്ഷിയെ കാണാവുന്നതാണ്. നിത്യഹരിത വനങ്ങളിലും ചോലക്കാടുകളിലും മനുഷ്യവാസം നന്നേ കുറഞ്ഞ ഇടങ്ങളിലും മാത്രം കാണുന്ന കാട്ടുഞ്ഞാലിയെ പറ്റിയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ഇതുപോലെ സ്വദേശികളും സ്ഥിരവാസികളും ദേശാടകരുമായി ഇവിടെ എത്തുന്ന പക്ഷികളെക്കുറിച്ചുള്ള കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.